Girls Anime by Emoji Part 2. Donkey. Donkey. If it's donkey ആണെങ്കിൽ subscribe ചെയ്യുക. Donkey ആണെങ്കിൽ donkey കിട്ടിയിട്ടുള്ള ആൾക്കാരുടെ donkey എന്ന് കമന്റ് ചെയ്യും. It's a donkey. Donkey കിട്ടിയിട്ടുള്ള ആൾക്കാരുടെ donkey എന്ന് കമന്റ് ചെയ്യും പറ്റുമെങ്കിൽ. Can you identify this animal? It's also kind of easy, I guess. ഇത് ഞാൻ പറയുന്നതിന് മുന്നേ കമന്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യും. 3, 2, 1. Deer. ഇത് deer ആയിരിക്കും. ഇത് deer ആണെങ്കിൽ deer തന്നെയാണ്. ഇത് നിങ്ങൾ കിട്ടിയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് താഴെ കമന്റ് ബോക്സ്. Next one. Leaf and elephant. Elephant കിട്ടിയിട്ടുള്ള ആൾക്കാർ ജസ്റ്റ് താൻ സബ്സ്ക്രൈബ് അല്ല താൻ കമന്റ് ചെയ്യാം. എലിഫന്റ് പറ്റുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത്. Bravo! It's an elephant. Ox dog. Do you know the name of this animal?